പാലക്കാട്ടെ ആർ എസ് എസ് പ്രവർത്തകൻ ശ്രീനിവാസൻ വധക്കേസ് പ്രതികളായ പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്കെതിരെ എൻ ഐ എ ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഒളിവിൽ കഴിയുന്ന പ്രതികളെക്കുറിച്ച് സൂചന നൽകുന്നവർക്ക് 3 മുതൽ 7 ലക്ഷം വരെ പാരിതോഷികം പ്രഖ്യാപിച്ചു. 6 പേർക്കെതിരെയാണ് ലുക്ക് ഔട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. എറണാകുളം പറവൂർ സ്വദേശി അബ്ദുൾ വഹാബ് വിയെ, പാലക്കാട് മേലെപ്പട്ടാമ്പി സ്വദേശി മുഹമ്മദ് മൻസൂർ, ഞാങ്ങാട്ടിരി സ്വദേശി അബ്ദുൾ റഷീദ് കെ, ഒറ്റപ്പാലം സ്വദേശി മുഹമ്മദ് അലി കെ പി, കൂറ്റനാട് സ്വദേശി ഷാഹുൽ ഹമീദ്, പേരുവിവരങ്ങൾ വ്യക്തമല്ലാത്ത ഒരാൾ ഉൾപ്പെടെ 6 പേരാണ് ലുക്കൌട്ട് നോട്ടീസിൽ ഉള്ളത്. പ്രതികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 3 ലക്ഷം രൂപ മുതൽ 7 ലക്ഷം രൂപ വരെയാണ് പാരിതോഷികം. പ്രതികൾ കേരളത്തിൽ തന്നെ ഒളിവിൽ തുടരുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ അന്വേഷണ ഏജൻസി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ December 21 ശ്രീനിവാസൻ വധക്കേസ് എൻ ഐ എ ഏറ്റെടുത്തത്. ശേഷം കേസിൽ 17 പേരെ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തിരുന്നു. കേരള പോലീസ് അന്വേഷിച്ച കേസിൽ നേരത്തെ 43 പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ പിടികൂടിയിരുന്നു. ആകെ 52 പേരെയാണ് പ്രതി ചേർത്തിട്ടുണ്ടായിരുന്നത്. 2022 April 16 ശ്രീനിവാസനെ പാലക്കാട് മേലാമുറിയിലെ കടയിലെത്തി ഒരു സംഘം പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. സംസ്ഥാനത്ത് തന്നെ കൊല്ലപ്പെടേണ്ടവരുടെ പട്ടിക തയ്യാറാക്കി നടത്തിയ ആദ്യ കൊലപാതകം കൂടെയായിരുന്നു ശ്രീനിവാസന്റേത്. ജനം, പാലക്കാട്.